ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 3A കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കക്ക ഇറച്ചി തോരനാണ്. ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 1 കിലോ കക്ക ഇറച്ചിയാണ് ഞാൻ തോരൻ വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് വൃത്തിയായി കഴുകി വെച്ചിരിക്കുകയാണ്. 250 ഗ്രാം കൊച്ചുള്ളി 2ആയി കീറിയത്, അരമുറി തേങ്ങ ചിരകിയത്, 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 5 കഷ്ണം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, കുരുമുളക് പൊടിച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്. ചട്ടി നന്നായി ചൂടായിരിക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1 സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയിരിക്കുകയാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടി ഇട്ട് നന്നായി ഇവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് അടച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. ചീനിച്ചട്ടി നന്നായി ചൂടായിരിക്കുകയാണ്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. പൊടിയുടെ പച്ചപ്പൊക്കെ മാറി നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കാൻ മിക്സിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അരപ്പ് നന്നായി റെഡി ആയിട്ടുണ്ട്. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് വെന്ത് വെച്ചിരിക്കുന്ന കക്കായ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കക്കാത്തോരൻ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു. അതാണ് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിക്കാം. നമ്മുടെ കക്ക ഇറച്ചി തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ കക്ക ഇറച്ചി തോരൻ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കക്ക ഇറച്ചി തോരൻ എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു ടേസ്റ്റിയായ ഒരു തോരനാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്ക് ഇനി അടുത്ത ഒരു വിഭവവുമായി കാണാം.